Hello friends, welcome to 𝙤𝙬𝙬𝙬 𝙃𝙝𝙀 സ്വാഗതം. എല്ലാവർക്കും സുഖം വിശ്വസിക്കുന്നു. അപ്പോൾ എൻ്റെ പേര് അജയ്. അപ്പോൾ നമ്മൾ ഇന്ന് പറയാൻ പോകുന്ന ഒരു റിവ്യൂ ആണ്. ഒരു എക്സ്ട്രീം അക്കോസ്റ്റിക് എന്ന് പറഞ്ഞാൽ ഒരു ബ്രാൻഡിന്റെ വയർലെസ് മൈക്കിന്റെ റിവ്യൂ നമ്മൾ പറയാൻ പോകുന്നത്. നമ്മൾ ഇത് അൺബോക്സിംഗ് കാര്യങ്ങളൊക്കെ നമ്മൾ കുറച്ച് ദിവസം മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ വീഡിയോ കാണാത്തവർ പോയി കാണാം. അതൊരു 3500, 4000 അതായത് 3000 റേഞ്ചിൽ വരുന്ന 3000 to 4000 റേഞ്ചിൽ വരുന്നൊരു വയർലെസ് മൈക്കാണ്. ഫുള്ളി നമ്മളിപ്പോൾ സൗണ്ട് കേട്ടുകൊണ്ടിരിക്കുന്ന ആ മൈക്കിൻ്റെ കൂടെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ആ മൈക്കിന്റെ നമ്മുടെ റിസീവർ യൂണിറ്റ് അല്ല ട്രാൻസ്മിറ്റർ യൂണിറ്റ്. അപ്പോൾ നമുക്ക് ഇത് ഒരു ട്രാൻസ്മിറ്ററും ഒരു റിസീവറും ഉണ്ട്. ശരിക്കും നോർമൽ നമ്മുടെ റോഡിന്റെ മൈക്കൊക്കെ ഇല്ല, റോഡ് റെഡി ഗോ ചെറിയില്ല, റോഡ് ഗോ വയർലെസ് ഗോ 2 എന്നൊക്കെ പറഞ്ഞ പോലെ 2 കട്ട അഡ്ജസ്റ്റ് ചെയ്ത് തന്നെയാണ് ഇത്. പക്ഷെ അതിന്റെ ബിൽ ക്വാളിറ്റി ഞാൻ പ്രതീക്ഷിക്കുന്നത് അതിന് 30,000 ഇതിന് 3000 ആണ്. അപ്പോൾ ഇത് നമ്മൾ അന്നൊരു വീഡിയോ ഇട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ശരിക്കും ആക്ച്വലി ഒരു നെറ്റ് സിഗ്നൽ ബ്ലോക്കിംഗ് കാര്യങ്ങൾ സംഭവങ്ങളുണ്ട്. അതുകൊണ്ട് അതിന്റെ വോയിസ് അത്ര ക്ലിയർ ആയിരുന്നില്ല. ഇപ്പം നിങ്ങൾക്ക് ഒരു ഡിസ്റ്റർബൻസ് കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ടാവും വിചാരിക്കുന്നു. അപ്പോൾ ഇതിന്റെ നമ്മളൊരു ഓവറോൾ റിവ്യൂ എന്ന് പറയാൻ പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇതിപ്പോൾ 2-3 ദിവസമായിട്ട് ഉപയോഗിക്കുന്നു. 2-3 ദിവസമല്ല, ഒരു 3-4 ദിവസമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. കണക്ഷനും കാര്യങ്ങളൊക്കെ അതിന്റെ ഫുൾ ഡീറ്റെയിൽസ് നമ്മൾ പറയാൻ പോകുന്നത്. നമ്മൾ അതിന്റെ ബോക്സ് പാക്കേജിംഗ് ആണ്. ഇതിന്റെ അൺബോക്സിംഗ് കാണാത്തവർ പോയി കാണാം. ഇങ്ങനത്തെ ഒരു പാക്കേജിലാണ് കിട്ടുക നമുക്ക്. നമ്മുടെ മൈക്കും കാര്യങ്ങളൊക്കെ ഇങ്ങനത്തെ ഒരു പൗച്ചിലാണ് വരിക. അപ്പോൾ ഇങ്ങനത്തെ ഒരു സെറ്റപ്പിലാണ് വരിക. ഒരു 1 year വാറന്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട് എക്സ്റ്റേണൽ അക്കോസ്റ്റിക്കിന്റെ. ഇവർക്ക് മൈക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്ന ഒരു ബ്രാൻഡ് തന്നെയാണ്, ചൈനീസ് ബ്രാൻഡ് തന്നെയാണ് കേട്ടോ. പക്ഷെ ഇവരുടെ ഇന്ത്യൻ ഓഫീസൊക്കെ ബാംഗ്ലൂരും കാര്യങ്ങളൊക്കെയാണ്. അവർക്ക് വാട്സാപ്പ് നമ്പർ സപ്പോർട്ട് കാര്യങ്ങൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഇതിനെ കുറിച്ചൊരു ഓരോ റിവ്യൂ പറയാൻ പോകുന്നത്. അതിന് മുമ്പ് ചാനൽ പുതിയ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഒക്കെ മറക്കണ്ട. ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് ഫോളോ ചെയ്യാൻ പാടില്ല. അപ്പോൾ നമ്മുടെ വീഡിയോ കാണാത്തൊരു പോയി കാണാം. പങ്കെടുക്കുക, പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ ഷെയർ ചെയ്യാം. നമ്മൾ അത്യാവശ്യം ദൂരമൊക്കെ വെച്ച് നോക്കുന്നതാണ്. ഇപ്പോൾ ഈ റൂമിൽ തന്നെ നമുക്ക് അറ്റത്തെ റൂമിൽ വെച്ചിട്ട് ഇങ്ങോട്ട് വോയിസ് ഒക്കെ നമുക്ക് നോക്കി നോക്കാം. അപ്പോൾ നമുക്ക് റിവ്യൂയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ ഇതിനെക്കുറിച്ച് നമ്മുടെ ഈ പാക്കേജിനെ കുറിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനത്തെ ഒരു കേസ്, നോർമൽ കേസ് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതിലാണ് നമുക്ക് ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കിട്ടുന്നത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ കൂടെ നമുക്കൊരു TRS കേബിളും ഒരു TRRS കേബിളും കിട്ടുന്നുണ്ട്. പിന്നെ നമുക്കൊരു ടൈപ്പ് സി നമുക്ക് ചാർജ് ചെയ്യാനുള്ള, രണ്ടും ഒരുമിച്ച് ചാർജ് ചെയ്യാനുള്ള ഒരു മൈക്രോ USB to ഡുവൽ ടൈപ്പ് സി കേബിളും കിട്ടുന്നുണ്ട്. നമുക്ക് ഒരുമിച്ച് രണ്ടും ചാർജ് ചെയ്യാൻ പറ്റും. ഒരു 3 to 4 hour നമുക്ക് ബാറ്ററി ബാക്കപ്പ് കിട്ടുന്നുണ്ട്. നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ കമ്പനി പറയുന്നത് 5 hour ആണെങ്കിൽ നമുക്കൊരു 4 hour ഒക്കെ മാക്സിമം കിട്ടുന്നുണ്ട്. നമ്മളിപ്പോൾ 8 ടൈം കണ്ടിട്ടുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതിന്റെ പെയറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ക്വിക്ക് പെയറിംഗ് ആണ്. നമ്മൾ രണ്ടും വെറുതെ ഓൺ ചെയ്താൽ മതി, അപ്പോഴേക്കും ഓട്ടോമാറ്റിക് പെയറിംഗ് ആവും. പിന്നെ പെയറിംഗ് ആവാണ്ടിരിക്കാൻ നമുക്ക് മാനുവൽ പെയറിംഗ് ആയുള്ള സ്വിച്ചുകളും കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിലുണ്ട്. അപ്പോൾ ഞാനിത് ഓൾറെഡി ഞാൻ സംഭവം എടുത്ത് കാണിച്ചു തരാം. ഇങ്ങനത്തെ നമുക്കൊരു ക്ലിപ്പാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് സൗണ്ട് ഇപ്പോൾ അറിയേണ്ടതായിട്ട് ഒരു വ്യത്യാസം അറിയേണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഞാൻ ക്യാമറയിൽ ഇവിടെ കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ ക്യാമറയുടെ ഒരു മൈക്ക് കാണേണ്ടതായിരിക്കും. അപ്പോൾ ഇതാണ് നമുക്ക് ഇൻബിൽഡ് മൈക്ക് വരുന്നത്. പിന്നെ നമുക്ക് ഈ സൈഡിലായിട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്കൊരു ടൈപ്പ് സി കേബിൾ വരുന്നുണ്ട്. പിന്നെ നമുക്ക് ഓൺ ഓഫ് ബട്ടൺ വരുന്നുണ്ട്. പിന്നെ നമുക്കൊരു LED ഇൻഡിക്കേറ്ററും വരുന്നുണ്ട്. അപ്പോൾ ഗ്രീൻ ലൈറ്റ് ആണെങ്കിൽ രണ്ടും പേഡ് എന്നാണ് അർത്ഥം. പിന്നെ നമുക്ക് ബാക്ക് സൈഡിലായിട്ട് ഇങ്ങനെ ഒരു ക്ലിപ്പ്, നല്ലൊരു ക്വാളിറ്റി ക്ലിപ്പ് വരുന്നുണ്ട്. ബിൽഡ് ക്വാളിറ്റിയെ കുറിച്ച് ഞാൻ ഓൾറെഡി നമ്മുടെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു ആവറേജ് ബിൽഡ് ക്വാളിറ്റി ആണ്. ഒരു പ്രീമിയം എന്നൊന്നും പറയാൻ പറ്റില്ല. നമ്മുടെ പ്ലാസ്റ്റിക് ക്വാളിറ്റി ഒക്കെ ഒരു ആവറേജ് ആണ് എന്ന് വെച്ചാൽ പ്രൈസ് അത്രയേ ഉള്ളൂ. ചിലപ്പോൾ അതുകൊണ്ടായിരിക്കാം. പിന്നെ ഫ്രണ്ട് സൈഡിലായിട്ട് നിങ്ങൾക്ക് ഇവിടെ അക്കോസ്റ്റിക്കിന്റെ ലോഗോ കാണുന്നുണ്ട്. പിന്നെ വേറെ ഒന്നും ഇല്ല കേട്ടോ. പിന്നെ ഈ സൈഡിലായിട്ട് നിങ്ങൾക്കൊരു നമ്മുടെ മൈക്ക് കുത്താനുള്ളൊരു നമുക്ക് എക്സ്റ്റേണൽ മൈക്ക് കുത്തണമെങ്കിൽ അതിനുള്ളൊരു പോർട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കൊരു വോളിയം കൺട്രോൾ ചെയ്യണമെങ്കിൽ 3 ബട്ടൺ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റ് കേൾക്കുന്നതാണെന്ന് വിചാരിക്കുന്നു. ഞാൻ മൈക്ക് ഇതാണ് നമ്മൾ മൈക്ക് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ കാണിച്ചാൽ കാണുന്നത്. അപ്പോൾ കറക്റ്റ് കേൾക്കുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഇവിടെ നമുക്കൊരു വോയിസ്, നമുക്ക് 3 ലെവല് വോയിസ് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ഒരു ബട്ടൺ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കൊരു പെയറിംഗ് ബട്ടണും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ 3 ബട്ടണാണ് ഇതിലുള്ളത്. റിസീവറിന് ഈ ഓൾമോസ്റ്റ് സെയിം ആയിട്ടുള്ള 2-3 ബട്ടൺ എക്സ്ട്രാ വേറെ ഉണ്ട് കേട്ടോ. ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. അപ്പോൾ ഇങ്ങനത്തെയാണ് ഒരു വരും നമുക്ക്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ അത് ഇങ്ങനെ ഉപയോഗിക്കാം. ഇതിൻ്റെ ഔട്ട്പുട്ട് ഇങ്ങനെയാണ് വരുന്നത്. നമുക്ക് വേണമെങ്കിൽ ഇപ്പോൾ ഇൻ്റർവ്യൂ ചെയ്യാനൊക്കെ നമുക്ക് ഇത് കൊടുത്തിട്ട് നമുക്ക് വേണമെങ്കിൽ ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഇങ്ങനെ വെച്ച് ഉപയോഗിക്കാം. ശരിക്കും നമുക്ക് ക്ലിപ്പ് വരുന്നത് നമുക്ക് ഇങ്ങനെയാണ്. ശരിക്കും നമ്മൾ ഇവിടെയാണല്ലോ ക്ലിപ്പ് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ ശരിക്കും ഔട്ട്പുട്ട് വരുന്നത് ഇവിടെ തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്കൊരു ഇതിൻ്റെ സ്പീക്കറിൻ്റെ ഒരു മൈക്കിൻ്റെ ഒരു ക്വാളിറ്റി നിങ്ങൾക്ക് ഓൾമോസ്റ്റ് ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവും നമ്മൾ ഫുൾ ഇതാണ് ചെയ്യുന്നത്. പിന്നെ നമുക്ക് ഇതിൻ്റെ ലെങ്ത്ത് കിട്ടുന്ന പറഞ്ഞാൽ നമുക്കൊരു റേഞ്ചിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നമുക്ക് റോഡും അങ്ങനത്തെ കാര്യമായിട്ടൊന്നും കമ്പയർ ചെയ്യാൻ പറ്റില്ല. ശരിക്കും ഒരു വേണമെങ്കിൽ നമുക്കൊരു 10 feet അല്ലെങ്കിൽ നമുക്കൊരു റൂം അല്ലെങ്കിൽ ഒരു റൂം 1.5 റൂം ആ റേഞ്ച് നമുക്ക് ആ ഡിസ്റ്റൻസ് മാത്രമേ പറ്റുള്ളൂ. അത് കഴിഞ്ഞാൽ നമുക്ക് റേഞ്ച് കട്ടാവുന്നുണ്ട് നല്ലോണം. ഇപ്പോൾ ശരിക്കും റേഞ്ച് ഞാൻ കാണിച്ചു തരാമെന്ന് വിചാരിച്ചാണ്. പക്ഷേ നമ്മുടെ ഇവിടെ ഫുൾ അടുത്തായത് എന്താ പറയുക, ഈ കാണിച്ചു തരാനുള്ള ഡിസ്റ്റൻസ് ഇതില്ലാത്തത് കൊണ്ട് നമ്മൾ അകലെ വെച്ച് എടുക്കാണ്ടിരിക്കുകയാണ്. നമ്മൾ മാക്സിമം എടുക്കാൻ നോക്കാം. ഞാൻ എന്തായാലും ഈ റൂമിൽ അറ്റം വെച്ച് നമുക്കൊന്ന് കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ നിങ്ങളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ എത്ര അകലെ വെച്ചിട്ടാണ് നമ്മളിപ്പോൾ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ പിന്നീട് നിങ്ങൾക്ക് ഈ മൈക്ക് കാണാം. ഇപ്പോൾ ഈ മൈക്കിൽ കൂടെ നമ്മൾ സൗണ്ട് എടുക്കുന്നത്. അപ്പോൾ ഓൾമോസ്റ്റ് നമ്മുടെ ഒരു 2-3 മീറ്റർ അകലെയാണ് നമ്മൾ ക്യാമറ ചെയ്യുന്നത്. ഒരു റൂമിന് അറ്റത്താണ് നമ്മൾ വെച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഫുൾ റൂം കാണാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ ഇപ്പോഴും നിങ്ങൾക്ക് ഇതിൻ്റെ വോയിസ് ക്വാളിറ്റി അറിയേണ്ടതായിരിക്കും. പക്ഷേ നമുക്ക് ഈ ഒരു ഇപ്പോൾ മീറ്ററിൻ്റെ കണക്ക് പറഞ്ഞാൽ വേണമെങ്കിൽ നമുക്കൊരു 3 മീറ്റർ 4 മീറ്ററൊക്കെ മാക്സിമം പറ്റുള്ളതിൽ. നമ്മുടെ ഈ കൂടിയ ടൈപ്പിൻ്റെ പോലത്തെ അത്രയ്ക്ക് ദൂരം പോകാൻ പറ്റില്ല എന്ന് വെച്ചാൽ റേറ്റ് കുറഞ്ഞാണല്ലോ. അപ്പോൾ ഇതിനെല്ലാം റേഞ്ച് കുറവാണ് നല്ലോണം. അപ്പോൾ ഈ റേഞ്ചിലൊക്കെ നമുക്ക് എടുക്കാനാണെങ്കിൽ കുഴപ്പമില്ലാത്ത നല്ലൊരു പ്രൊഡക്റ്റ് തന്നെയാണ്. നമുക്ക് ഇപ്പോൾ സൗണ്ട് എഫക്റ്റ് കേൾക്കുന്നുണ്ടായിരിക്കും, ഒരു ക്വാളിറ്റിയും കേൾക്കുന്നുണ്ടായിരിക്കും. പിന്നെ നമുക്ക് ഇതിൽ വോയിസ് കൺട്രോൾ കൂട്ടാനുള്ള 3 ബാറുകളുണ്ട്. നമുക്ക് 3 സെറ്റിങ്സുകളുണ്ട് നമുക്ക് കൺട്രോൾ കൂട്ടാൻ. അപ്പോൾ നമുക്കെന്തായാലും നമുക്ക് അടുത്തേക്ക് തിരിച്ചു വരാൻ ബാക്കിയുള്ള കാര്യങ്ങൾ പറയാം. അപ്പോൾ നമ്മൾ നമ്മുടെ നോർമൽ സാധാരണ സെറ്റപ്പിലേക്ക് നമുക്ക് തിരിച്ചെത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഡിസ്റ്റൻസിലൊക്കെ എടുക്കാൻ നല്ലതാണ് നമുക്ക്. പിന്നെ ഇതിൽ നമുക്കൊരു സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ നമുക്ക് ഇൻബിൽഡ് ബാറ്ററി ഇടുന്നുണ്ട്. റീചാർജബിൾ ബാറ്ററി ആണ്. നമുക്ക് ടൈപ്പ് സി ചാർജർ ഇൻബിൽഡ് നമ്മൾ ബോക്സിൽ തന്നെ വരുന്നുണ്ട്. TRS കേബിൾ 2 കേബിളും നമുക്ക് ഇൻബിൽഡ് വരുന്നുണ്ട്. അതൊക്കെ നമുക്ക് ഫോണിൽ കണ്ടു ചെയ്യാനൊക്കെ നല്ല എഫക്റ്റ് തന്നെയാണ്. അപ്പോൾ നമുക്ക് ഫോണിൽ പക്ഷേ നമ്മൾ ഉപയോഗിക്കുമ്പോൾ ഓപ്പൺ ക്യാമറ അങ്ങനത്തെ വേറെ ക്യാമറാസ് ആപ്പ് വെച്ച് ഉപയോഗിക്കേണ്ടി വരുന്നത് വെച്ചാൽ നമ്മുടെ ഫോണിൻ്റെ ആപ്പ് നമുക്ക് സപ്പോർട്ട് ചെയ്യില്ല, എക്സ്റ്റേണൽ മൈക്ക് സപ്പോർട്ട് ചെയ്യില്ല. അപ്പോൾ എക്സ്ട്രാ അത് വെച്ച് ഉപയോഗിക്കേണ്ടി വരും കേട്ടോ. പിന്നെ അതിനെ കുറിച്ച് പ്രത്യേകിച്ച് നമുക്ക് പറയാനുള്ള ഇപ്പോൾ ദൂരത്തിൽ തന്നെ ഞാൻ ഓൾറെഡി പറഞ്ഞു. ബാറ്ററി ബാക്കപ്പ് ആവശ്യമായിട്ട് 4 മണിക്കൂറിൻ്റെ അടുത്ത് കിട്ടുന്നുണ്ട്. കണ്ടിന്യൂസ് ആയിട്ട് തന്നെ കിട്ടുന്നുണ്ട്. ചാർജിങ് നമുക്കൊരു 2.5 hour ഒക്കെ ആവുന്നുണ്ട് കേട്ടോ. ഫുൾ ചാർജ് ആവാൻ 2.5 hour നമുക്ക് ഒരുമിച്ച് ചാർജ് ചെയ്യാൻ പറ്റും. പിന്നെ നിങ്ങൾക്ക് പറയാം ഓൾറെഡി ഒരു റിസീവർ തന്നെ ഉള്ളൂ, ഒരു ട്രാൻസ്മിറ്റർ തന്നെ ഉള്ളൂ, ഒരു റിസീവർ തന്നെ ഉള്ളൂ. നമുക്ക് ബണ്ടിൽ പാക്ക് അല്ല, രണ്ടെണ്ണം ഉണ്ടാവില്ല, ഒരെണ്ണം ഉണ്ടാവുള്ളൂ. നമുക്ക് പക്ഷേ ഇത് ഇങ്ങനെ എടുത്ത് സംസാരിക്കാം, അല്ലെങ്കിൽ നമുക്ക് ഇവിടെ ക്ലിപ്പ് ചെയ്തിട്ട് സംസാരിക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. വെയിറ്റിൽ ഭയങ്കര വെയിറ്റ് കുറവ് തന്നെയാണ്. പക്ഷേ കുറച്ചും കൂടി ഒരു തടി ഭയങ്കര കൂടുതലാണ്. അങ്ങനെ ഒരു പ്രോബ്ലം മാത്രമേ എനിക്ക് തോന്നിയുള്ളൂ. തിക്നെസ് കുറച്ച് കൂടുതലാണ്, വേറെ പ്രോബ്ലമൊന്നുമില്ല. ഒരു 3500-4000 രൂപയ്ക്ക് എനിക്ക് തോന്നുന്ന ഒരു വാല്യൂ ഫോർ മണി പ്രൊഡക്റ്റ് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഇതിൻ്റെ റിവ്യൂ വീഡിയോ പോലെ എടുത്തതെന്ന് വെച്ചാൽ അതിൻ്റെ അൺബോക്സിങ് സമയത്ത് നമുക്ക് നമ്മുടെ ഒരു സിഗ്നൽ ഇതിൻ്റെ എടുത്ത സമയത്ത് ഭയങ്കരമായിട്ടൊരു ഡിസ്റ്റർബൻസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ക്ലാരിഫൈ ചെയ്യുന്നതാണ് അത് കമൻറ്റ് ബോക്സിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ക്ലാരിഫൈ വേണ്ടിയിട്ട് നമ്മൾ റിവ്യൂ കുറച്ച് ദിവസം ഉപയോഗിച്ചിട്ട് നമ്മൾ എടുത്തത്. അപ്പോൾ എന്ന് വെച്ചാൽ ഞാൻ ആദ്യം എടുക്കാണ്ട് മുമ്പ് നമ്മൾ ആദ്യം ഉപയോഗിച്ചപ്പോഴും വോയിസ് നല്ല ക്ലിയർ ഒക്കെ ആയിരുന്നു. അതിൻ്റെ പക്ഷേ നമ്മളൊരു സിഗ്നൽ ബ്ലോക്കിങ് കാര്യങ്ങളൊക്കെ വന്നപ്പോഴാണ് അങ്ങനത്തെ ഒരു ഡിസ്റ്റർബൻസ് വന്നത്. അപ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ അന്ന് കേട്ടതും ഈ കേൾക്കുന്നതും ഭയങ്കര ഡിഫറൻസ് ആയിട്ട് തോന്നുന്നുണ്ടായിരിക്കും. അപ്പോൾ ഒരു പ്രൊഡക്റ്റ് നല്ല പ്രൊഡക്റ്റ് തന്നെയാണ്. പക്ഷേ അത് നമുക്ക് ആമസോണിൽ അവൈലബിൾ ആണ്, അവരുടെ സൈറ്റിൽ അവൈലബിൾ ആണ്. ഇപ്പോൾ ആമസോണിൽ നിങ്ങൾക്ക് ആണെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടും, 2 days ഡെലിവറിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതായത് നമ്മുടെ ബെസ്റ്റ് ബൈ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ നോക്കിയാൽ മതി. നമുക്കിത് യൂട്യൂബിനും അതേപോലെ സിംഗിങ്ങിനൊക്കെ ഉപയോഗിക്കാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. സിംഗിങ്ങിന് ഉപയോഗിക്കാം, അതേപോലെ മീറ്റിംഗ്സിന്, അതേപോലെ എന്താ പറയുക ടീച്ചിങ്, അങ്ങനത്തെ എല്ലാ പർപ്പസിനും നമുക്ക് ഉപയോഗിക്കാം. എന്ന് വെച്ചാൽ ഒരു കോമ്പാക്ട് സാധനം തന്നെയാണ്. നമുക്ക് നമ്മുടെ ലാവലിയുടെ മൈക്ക് ക്ലിപ്പ് ചെയ്ത് വയ്ക്കുന്ന പോലെ ക്ലിപ്പ് ചെയ്ത് വെച്ചിട്ട് സുഖമായിട്ട് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ നല്ല പ്രൊഡക്റ്റ് തന്നെയാണ്. അപ്പോൾ ഒന്ന് നിങ്ങൾക്ക് വയർലെസ് മൈക്ക് നോക്കുന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ബഡ്ജറ്റ് റേഞ്ചിൽ 5000 താഴെ നോക്കുന്നുണ്ടെങ്കിൽ നോക്കാവുന്ന പ്രൊഡക്റ്റ് എന്താ വെച്ചാൽ നമുക്ക് ഒരു 7000-8000 രൂപയ്ക്ക് നമുക്ക് പിന്നെ കിട്ടുന്നത് ബോയയുടെ മൈക്കാണ്. അത് പക്ഷേ നല്ല സൈസാണ്, ഇത്ര ഉണ്ടാവും നമ്മുടെ ബോയയുടെ സൈസ്. അതൊന്നും നമുക്ക് ഇവിടെ വെച്ചിട്ട് ഉപയോഗിക്കാൻ പറ്റില്ല. പിന്നെ അതിൽ നമുക്ക് എക്സ്ട്രാ ഇൻറ്റേർണൽ ബാറ്ററി ഇടേണ്ടി വരും, അതേപോലെ ഒരു എക്സ്റ്റേണൽ മൈക്ക് വേറെ കുത്തേണ്ടി വരും. അങ്ങനത്തെ കുറേ പ്രോബ്ലംസ് ഒക്കെ ഉണ്ടാവും. ചോക്കുമ്പോൾ ഇത് എനിക്ക് തോന്നുന്നത് നല്ലത് തന്നെയാണെന്ന് തോന്നുന്നുണ്ട്. എന്ന് വെച്ചാൽ കോമ്പാക്റ്റ് ആണ്, പോർട്ടബിൾ ആണ്, ഈ എവിടെ വേണമെങ്കിൽ കൊണ്ടു നടക്കാം, പ്രോബ്ലം ഒന്നുമില്ല. നമ്മുടെ നോർമൽ ഹൈ എൻഡ് നമ്മുടെ മൈക്ക് ഉപയോഗിക്കുന്ന പോലെ നമുക്ക് ഇവിടെ ക്ലിപ്പ് ചെയ്തിട്ട് സുഖമായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. ഞാൻ എന്തായാലും ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, നമ്മുടെ ലിങ്ക് കൊടുക്കുന്നുണ്ട്, ചെക്കൗട്ട് ചെയ്യാട്ടെ. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കണ്ട. അതുപോലെ നമ്മുടെ ആമസോണിൻ്റെ സ്റ്റോപ്പിൻ്റെ ലിങ്ക് നമ്മൾ കൊടുത്തിട്ടുണ്ട്, ഒന്ന് ചെക്കൗട്ട് ചെയ്യുക. നിങ്ങൾക്ക് താല്പര്യം പ്രൊഡക്ട്സ് ഉണ്ടെങ്കിൽ ഡയറക്റ്റായിട്ട് വാങ്ങിക്കാം. അതുപോലെ നമ്മൾ യൂസ് ചെയ്യുന്ന ഗാഡ്ജറ്റ്സുകളുടെയും കാര്യം എല്ലാ ഡീറ്റെയിൽസും നമ്മൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഞാൻ അടുത്തൊരു കാണാം. ബൈ.